ഗായ്സ്, എല്ലാവർക്കും ഇൻവെൻറ്റർ ബോയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു മൈക്ക് അൺബോക്സ് ചെയ്തായിരുന്നു. അത് അത്ര അങ്ങോട്ട് സാറ്റിസ്ഫാക്ഷൻ എനിക്കങ്ങോട്ട് കിട്ടിയില്ല. അപ്പം നിങ്ങൾക്കും കിട്ടിക്കാണില്ല. കാരണം അത് നമ്മൾ അതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു വൃത്തിയായിട്ടൊരു ബസ്സിങ് സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഓൺലൈൻ സൈറ്റുകളിൽ ഞാൻ ഓൺലൈനിൽ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്തത്. അപ്പം ആ സൈറ്റിൽ കയറി മറ്റുള്ളവരുടെ റിവ്യൂ ഞാൻ നോക്കിയപ്പം ഇതുപോലുള്ള സിമിലറായിട്ടുള്ള എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഒരു 90% ആൾക്കാരും ഇങ്ങനൊരു പ്രശ്നമുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്, റിവ്യൂ എഴുതി വിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ നോക്കി ഇതിനൊരു റെമഡി ആയിട്ട് എന്തെങ്കിലും വീഡിയോ ഉണ്ടെന്ന്. പക്ഷേ ഇതുവരെ ഒരു വീഡിയോ വന്നിട്ടില്ല. നമ്മളിന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. യൂട്യൂബിൽ ഫസ്റ്റ് ടൈം ഇങ്ങനെയുള്ള ചീപ്പ് കോളർ മൈക്കിൻ്റെ ബസ്സിങ് സൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ മൈക്കിൻ്റെ ഹെഡ് നമുക്ക് ഊരി മാറ്റി ഈ ഫിൽട്ടർ ക്യാപ്പൊക്കെ ഒന്ന് ഊരാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. എങ്ങനെ ഇതിൻ്റെ പരിപാടി നമുക്കറിയത്തില്ല. അപ്പം നമുക്കൊരു നൈഫ് യൂസ് ചെയ്തൊന്ന് പുള്ള് ചെയ്ത് നോക്കാം. അപ്പം വരുന്നില്ല. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നത് ത്രെഡ് ടൈപ്പാണ്, അല്ല വലിച്ചു വരുന്ന ടൈപ്പ് അല്ല. പുഷ് ടൈപ്പ് അല്ലാത്തതുകൊണ്ട് ത്രെഡ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പ്ലെയറോ എന്തെങ്കിലും യൂസ് ചെയ്ത് ഇത് ഊരാം. ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് നോക്കാം ഊരുന്നുണ്ടോയെന്ന്. നമുക്ക് നോക്കുമ്പോൾ ചെറുതായിട്ട് തിരിയുന്നുണ്ട് ഗൈസ്. അപ്പം ഫ്രണ്ട്സ്, നമ്മൾ ഇത് തിരിച്ചപ്പം ഇത് തിരിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ത്രെഡഡ് ടൈപ്പായിരുന്നു. അപ്പോൾ ഈ ടൈപ്പിലെ മോഡലെല്ലാം ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഒരു ത്രെഡഡ് ടൈപ്പായിട്ടുള്ള ഒരു ഹെഡായിരുന്നു, ഫിൽട്ടർ ക്യാപ്പായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ മെഷും അതിനകത്ത് തന്നെ വീണ്ടും ഒരു സ്പോഞ്ചുണ്ട്. പിന്നെ നമ്മുടെ മൈക്ക്, ഇതാണ് നമ്മുടെ മൈക്ക്. ഇത് കംപ്രസർ മൈക്ക് എന്നാണ് ഈ കാറ്റഗറി വരുന്ന മൈക്കിൻ്റെ പേര്. ഇതൊരു 8mm മൈക്കാണ്. നിങ്ങൾക്കിതിപ്പം വന്ന സാധനം ശരിയാക്കാൻ വേണ്ടിയിട്ട് 2-3 വഴികളുണ്ട്. ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ മൈക്കിൻ്റെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു സൈഡിൽ ഒരു 2-3 വര ഉണ്ട്, മറ്റേ സൈഡിൽ അതില്ല. ഈ ചുവപ്പ് വയർ വരുന്ന ഭാഗത്ത് ബോഡിയിലോട്ടൊരു 2-3 വയർ പോയി, ഒരു 2-3 എന്താ പറയുന്നത്, കണക്റ്റേഴ്സ് പോയിട്ടുണ്ട്. ഷീൽഡ് വയറിംഗ് ആണ് അത്, ഷീൽഡിലോട്ട് പോയേക്കുന്ന വയറിംഗ് ആണ്. അവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഗ്രൗണ്ടാണ്. നമുക്ക് ഈ വയർ സ്വാപ്പ് ചെയ്യണം. ഈ റെഡ് വയർ അപ്പർ സൈഡിലും യെല്ലോ വയർ ഇപ്പർ സൈഡിലും കൊണ്ടുവരണം. നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അതിനുവേണ്ടി നമുക്ക് സോൾഡറിങ് ചെയ്യണം, അതിൻ്റെ സെറ്റപ്പും എല്ലാം സെറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ സോൾഡറിങ് ചെയ്യാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുത്തി ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാവണം. ഓക്കെ, നമ്മുടെ സോൾഡറിങ് ചെയ്യാൻ ചൂടായിട്ടുണ്ട് ഇപ്പം. ഓക്കെ, നമുക്കപ്പം ചെയ്യേണ്ടത് ഈ വയറൊന്ന് സ്വാപ്പ് ചെയ്യണം. നമ്മൾ ആ 2 വയറും അഴിച്ചെടുക്കണം. ആദ്യം ഡീസോൾഡർ ചെയ്തെടുത്തിട്ട് ജസ്റ്റ് വയർ നേരെ തിരിച്ചിട്ട് നേരെ കമത്തിയിട്ട് വീണ്ടും അതുപോലെ സോൾഡർ ചെയ്യുക. എന്നിട്ട് നമ്മൾ പഴയ പോലെ തിരിച്ച് കേസിനകത്ത് എടുത്ത് വെച്ച് നമ്മുടെ ബോഡിയെല്ലാം സെറ്റ് ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ശരിയായില്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള എല്ലാ ഇലക്ട്രോണിക് ഷോപ്പുകളിലും ഈ ഒരു മൈക്ക് 8mm കംപ്രസർ മൈക്ക് വേണമെന്ന് നിങ്ങൾ ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മൈക്ക് കിട്ടുന്നതാണ്. ഏകദേശം ഒരു 18 രൂപ 20 രൂപയ്ക്ക് അകത്തേ ആകത്തുള്ളൂ. ഞാൻ ഇവിടുന്ന് മേടിച്ചായിരുന്നു ഒരെണ്ണം. അതിൻ്റെ വില എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പം 18 രൂപയാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കും അടുത്തുള്ള ഇലക്ട്രോണിക് ഷോപ്പുകളിൽ അത് ലഭ്യമാണ്. പിന്നൊരു വഴിയുള്ളത്, നിങ്ങൾക്ക് നമ്മുടെ സെറാമിക് കപ്പാസിറ്റർ ഇതിന് പാരലായിട്ട് കണക്ട് ചെയ്യുക. ഏകദേശം ഒരു 100 തൊട്ട് 105 വരെയുള്ള പീക്കോ ഫാരഡെ വരുന്ന കപ്പാസിറ്റി വരുന്ന ഒരു സെറാമിക് കപ്പാസിറ്റർ. ഇത്തിനീണ്ട ഒരു കുഞ്ഞോൻ്റെ ഒരു സാധനമാണ് അത്. അതുകൊണ്ട് നിങ്ങൾ ഇതിന് പാരലായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നോയ്സ് മാറി കിട്ടും. അതൊന്നും ഞാൻ ഇതിൽ കാണിച്ച് നിങ്ങൾക്ക് സമയം കളയുന്നില്ല. അഥവാ നിങ്ങൾക്ക് അത് കാണണം, അതെങ്ങനെയാണ് ശരിയാക്കേണ്ടതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, അത് ഞാൻ വീഡിയോ എടുത്തിടുന്നതാണ്. ഓക്കെ, നമ്മുടെ വയറിംഗ് എല്ലാം കഴിഞ്ഞു. നമുക്കിനി ഇതെല്ലാം നേരെ തിരിച്ചിടണം. നേരെ ജസ്റ്റ് നമ്മൾ പഴയ എടുത്ത പോലെ തന്നെ നേരെ തിരിച്ച് ഇടുക. നേരെ തിരിച്ച് പഴയ പോലെ തന്നെ റീപ്ലേസ് ചെയ്യുക.
നമുക്ക് വേറെ ഒരു വ്യത്യാസം വരുത്തേണ്ട കാര്യമില്ല. തിരിച്ചിടുന്ന സമയത്ത് നിങ്ങൾ വയറൊന്നും ട്വിസ്റ്റ് ചെയ്തൊന്നും വെച്ച് ഷോർട്ട് ചെയ്യുകയോ ഇല്ലെങ്കിൽ അത് ഊരി പൊട്ടിച്ച് കളയുകയോ ഒന്നും ചെയ്യരുത്. സൂക്ഷിച്ച് തന്നെ ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾ ഈ ഹെഡ് ഫിൽറ്റർ ക്യാപ്പ് ഇടുന്ന സമയത്ത് മുറുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് പിടിച്ച് ടൈറ്റ് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് അഥവാ ഇത് ചെയ്തിട്ട് ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് ഊരാനുള്ളതാണ്. അതുകൊണ്ട് അധികം ടൈറ്റ് ചെയ്യരുത്. ഇനി നമുക്കിതിനെ ഹെഡ് ഇടാം, സ്പോഞ്ചി ഹെഡ് ഇടാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇടാനുള്ളത് നമ്മുടെ ക്ലിപ്പാണ്, കോളർ ക്ലിപ്പ്. നമ്മൾ ഹെഡ് ഇട്ടു. അടുത്ത കോളർ ക്ലിപ്പ് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അകത്തിയിട്ട് അതിനകത്തോട്ട് നമ്മുടെ വയറ് കയറ്റി ഇട്ടിട്ട് തിരിച്ച് പഴയ പോലെ ഇട്ടിരുന്നാൽ മതി. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ടൈപ്പ് മൈക്കുകൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ റീപ്ലേസ്മെൻറ്റ് നമുക്ക് കിട്ടത്തില്ല. അതായത് റിട്ടേൺ പോളിസി ഇല്ല. ഫ്ലിപ്കാർട്ടിലില്ല, ആമസോണിലും അധികമില്ല. പിന്നെ ചില നമ്മൾ 1000 രൂപയുടെ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ അതിന് റീപ്ലേസ്മെൻറ്റ് റിട്ടേൺ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കിട്ടുന്നത് കേടായിട്ടുള്ളതാണ് എങ്കിൽ നമുക്കൊന്നും ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ജസ്റ്റ് ഇതുപോലെ ശരിയാക്കി എടുക്കുക എന്നുള്ള ഓപ്ഷൻ അല്ലാതെ വേറെ റീപ്ലേസ്മെൻറ്റോ റിട്ടേണോ അങ്ങനത്തെ ഒരു പരിപാടിയും നമുക്ക് നടക്കത്തില്ല. നമുക്ക് ഈ മൈക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റി ഇപ്പോൾ കിട്ടുന്നുണ്ട്. നേരത്തെ ആ ഇടയ്ക്കിടയ്ക്കുള്ള വലിയ ബസ്സിങ് സൗണ്ടൊക്കെ പോയി. പിന്നെ ചെറിയൊരു നോയ്സ് വരുന്നുണ്ട്. അത് ഈ മൈക്കിന് ഈ ചീപ്പായിട്ടുള്ളതിൻ്റേതായ ഒരു പ്രശ്നം കാണും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്ത് പറ്റുമെങ്കിൽ കാരണം കമൻറ്റ് ചെയ്യുക. My life be like, yeah. My life be like